മലയാളിയായ പ്രവാസി വ്യവസായി അബ്ദുൽ ലത്തീഫ് ഉപ്പള ഒമാൻ അടക്കമുള്ള GCC രാജ്യങ്ങളിലെ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖ വ്യക്തിത്വമാണ്. GCC രാജ്യങ്ങളിൽ ഉടനീളം വ്യാപിച്ചു കിടക്കുന്ന അദ്ദേഹത്തിന്റെ ബിസിനസ് ശൃംഖലയിൽ 23ഓളം സ്ഥാപനങ്ങളിൽ 3000-ലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്നു. ഐഷാൽ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപകനും ചെയർമാനുമായ അബ്ദുൽ ലത്തീഫ് നാട്ടിലും പ്രവാസ ലോകത്തും ജീവകാരുണ്യ വിദ്യാഭ്യാസ രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. ട്രസ്റ്റ് വഴി നിർധന രോഗികൾക്കും പാവപ്പെട്ടവർക്കും യതീം ഖാനകൾക്കും സദാസമയവും സഹായഹസ്തവുമായി അദ്ദേഹം കൂടെയുണ്ട്. ലോക കേരള സഭാംഗമായ ഒമാനെ പ്രതിനിധീകരിച്ചെത്തിയ അദ്ദേഹം ഒമാനിലെ പ്രവാസികളുടെ പ്രശ്നങ്ങളും ആശങ്കകളും ലോക കേരള സഭയിൽ ഉന്നയിച്ചു. ജീവൻ ടിവിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ അദ്ദേഹം തന്റെ പ്രതീക്ഷകളും നിലപാടുകളും പങ്കുവയ്ക്കുന്നു. എങ്ങനെയുണ്ട് ഈ ഒരു 3ാം എഡിഷൻ ലോക കേരള സഭ? പോസിറ്റീവാണ്? പ്രവാസികൾക്ക് എങ്ങനെ തോന്നുന്നു? ഒമാനിൽ നിന്ന് വന്ന ഒമാൻ പ്രതിനിധി എന്നുള്ളതിൽ എന്താണ് തോന്നുന്നത്? ഞാൻ ആദ്യമായിട്ടാണ് ലോക കേരള സഭയിൽ വരുന്നത്. കഴിഞ്ഞ 2 ലോകസഭയിൽ ഞാനില്ലായിരുന്നു. കാരണം ഞാൻ ഒരു സംഘടനൻ്റെ ഇതിൻ്റെ ആളാണെങ്കിലും ഞാൻ ആ പ്രതിനിധിയിൽ ചെല്ലവില്ല. ഞാൻ ബിസിനസ് കമ്മ്യൂണിറ്റി ആരോഗ്യ മേഖലയിലാണ് ജോലികൾ സ്റ്റാഫ് എൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് വന്നത്. പക്ഷെ വന്നപ്പോൾ എനിക്ക് തോന്നി ആക്ച്വലി ഇത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ വരേണ്ടതായിരുന്നു. അവർക്ക് പുറത്തു നിന്ന് നോക്കുമ്പോൾ നമുക്കിതൊരു ദൂർത്ത് പോലെയും ഇതൊരു അനാവശ്യമായി തോന്നിയിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ വന്നപ്പോൾ എനിക്കത് ശരിക്കും ഫീൽ ചെയ്ത് ഇറ്റ് ഈസ് റിയലി നീഡ്. ഇത് ഒരുപാട് ഗുണം ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പല രാജ്യങ്ങളിൽ നിന്നുള്ള പല ആൾക്കാർ, ഇപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് ഇൻഫർമേഷൻ കിട്ടി. എനിക്ക് സ്റ്റാഫ് നഴ്സ് വേണം, വിയറ്റ്നാമിൽ നിന്ന് സ്റ്റാഫ് കിട്ടുമെന്ന് പറഞ്ഞു, അവിടുത്തെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് പുതിയ പുതിയ അറിവുകളാണ്, പുതിയ പുതിയ ഇൻഫർമേഷനാണ്. അപ്പോൾ അതുപോലത്തെ ഒരുപാട് ഇതുണ്ടാക്കാൻ പറ്റും. പിന്നെ കേരള സർക്കാരിൻ്റെ ഒരു ഗസ്റ്റായിട്ട് വരിക എന്നുള്ളത് ഞങ്ങളൊരു ആഗ്രഹമില്ല, നമുക്ക് അഭിമാനമല്ലേ, അതൊരു അഭിമാനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഞാൻ പോസിറ്റീവായിട്ട് കാണുന്നു. ഓക്കെ, മറ്റൊരു കാര്യം, നമുക്ക് ഇവിടെ എല്ലാവർക്കും ഉയർന്നു വന്ന ഒരു കാര്യമാണ് എയർ കേരള എന്നുള്ളത്. പ്രവാസികൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് അവരുടെ ടിക്കറ്റ് ഫെയർ ആണ്. അതിൽ ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ച് അതൊരു വിഷയമല്ലായിരിക്കും, പക്ഷേ സാധാരണ ആളുകളാണല്ലോ കൂടുതലും പ്രവാസ ലോകത്തുള്ളത്. അപ്പോൾ അവർക്ക് എയർ കേരള ഉള്ളൊരു ആശയം ജീവൻ ടിവിയാണ് ആദ്യം അത് മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ അത് പ്രാവർത്തികമാക്കാൻ പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സർക്കാർ അത് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്. കേരളത്തിന് സ്വന്തമായ ഒരു വിമാന കമ്പനി എന്നുള്ളൊരു ആശയം എങ്ങനെയാണ്? അത് കേരളം പോലത്തെ ഒരു സംസ്ഥാനം വിചാരിച്ചാൽ, പ്രത്യേകിച്ചും ഇത്രയും പ്രവാസികളുള്ള ഒരു സംസ്ഥാനം വിചാരിച്ച പുഷ്പം പോലെ നടത്താൻ പറ്റുന്ന ഒരു സിമ്പിൾ കാര്യമാണ്. അതിന് ഒരാൾ ഇനിഷ്യേറ്റീവ് എടുത്തു വന്നാൽ മതി. പണം പ്രവാസികളുണ്ടാക്കും. അതിന് മുടക്കാൻ പറ്റുന്ന സംരംഭകർ കേരളത്തിൽ നിന്നുള്ളവർ തന്നെ വിദേശത്തുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് ഒരു ബിസിനസ് അടിസ്ഥാനത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് തന്നെ ബിസിനസ്സോടുകൂടി ഒരു പാവങ്ങൾക്കും സാധാരണക്കാർക്കും ഉപയോഗപ്രദമായ രീതിയിലുള്ള ഒരു ബിസിനസ്സാക്കിയത് എടുക്കാൻ പറ്റുമ്പോൾ അത് എത്രയും പെട്ടെന്ന് ഇനിഷ്യേറ്റീവ് ചെയ്ത് തുടങ്ങണം എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നല്ല സജഷൻ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് അവരുടെ വോട്ടവകാശം. നിങ്ങൾക്കൊക്കെ വോട്ട് ചെയ്യാൻ വളരെ ആഗ്രഹമുള്ള ആളായിരിക്കും, പക്ഷേ വോട്ട് ചെയ്യാൻ സാധിക്കാറില്ല പലപ്പോഴും, അല്ലേ? നാട്ടിൽ വന്ന് വോട്ട് ചെയ്യുന്നത് പല സ്ഥലത്തും എല്ലാവരും പറഞ്ഞതാണ്. അത് ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഫിലിപ്പീന് അതുപോലുള്ള വേറെ രാജ്യങ്ങളിൽ നിന്നുള്ള അവർക്കൊക്കെ അവരെ എംബസികളിൽ പോയി അതാത് സമയത്ത് അവർക്ക് വോട്ട് രേഖപ്പെടുത്താൻ പറ്റും. അത് കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇനിഷ്യേറ്റീവ് ചെയ്യേണ്ടത്. പക്ഷേ സംസ്ഥാനത്തിന് അതിനെ പുഷ് ചെയ്യാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും പറ്റും. എത്രയും വേഗം സാധിക്കണം. അത് എല്ലാവരും ഒരു അവകാശമാണ്. ഞങ്ങളൊക്കെ ഇലക്ഷൻ സമയത്ത് നാട്ടിൽ വരില്ലാണ് അതെ, വോട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി. മറ്റൊരു കാര്യമാണ് കാർഗോ പാസഞ്ചർ ഷിപ്പ്. നമുക്ക് ഇതേപോലെ തന്നെ എയർ ഇതിപ്പോൾ ഹൈക്ക് വരുമ്പോഴത്തേക്കും തന്നെ ഷിപ്പും വഴി നമുക്ക് ഇവിടെ എത്താനുള്ള മാർഗം. അതിൽ കാർഗോ പാസഞ്ചർ ഷിപ്പ് ആകുമ്പോൾ നമുക്ക് കുറച്ച് സമയം എടുത്താലും നമ്മുടെ ലഗേജസ് ഒക്കെ കൂടുതൽ കൊണ്ടുവരാം. അങ്ങനെ ഒരു ആശയം പണ്ടുണ്ടായിരുന്നു. അത് പ്രാവർത്തികമാക്കേണ്ടത് അത്യാവശ്യമല്ലേ? തീർച്ചയായിട്ടും. ഷിപ്പ് എന്ന് വെച്ചാൽ അത് ഒരു സംഭവം എന്ന് വെച്ചാൽ 4-5 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ ഗൾഫിൽ നിന്ന് ഇവിടെ എത്തുമ്പോൾ വരും. അപ്പോൾ അതൊരു തീരെ ഇപ്പം എക്സിറ്റിൽ വരുന്നവർക്ക് അല്ലെങ്കിൽ പ്രതിസന്ധിയുമായി വരുന്നവർക്ക് ഫുള്ള് ലഗേജായി തിരിച്ചു വരാനൊക്കെ നല്ല പറ്റിയ സംഭവമാണ് അത്. പിന്നെ ബിസിനസ്സുകാർക്കൊക്കെ പെട്ടെന്ന് വന്നു പോകാൻ ബുദ്ധിമുട്ടാണെങ്കിലും സാധാരണക്കാർക്കും എക്സിറ്റിൽ നിർത്തി വരുന്നവർക്ക് ഗൃഹോപകരണങ്ങൾ അടക്കമുള്ള സാധനങ്ങളായി തിരിച്ചു വരാൻ നല്ലൊരു സംഭവമാണ്. അത് പിന്നെ ഒരു വലിയൊരു ആനക്കാര്യമായിട്ടൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അതൊരു ഷിപ്പിംഗ് ഏജൻസിനെ സമീപിച്ചാൽ നടക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ സർക്കാർ ഒന്ന് മുൻകൈയെടുത്ത് ഒന്ന് ഇനിഷ്യേറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. അതിന് വലിയ ഇൻവെസ്റ്റും വേണ്ട. ഓക്കെ, പ്രവാസി ഇപ്പോൾ ഇവിടെ വന്നു 3ാം എഡിഷനിൽ പങ്കെടുത്തു. വളരെ പോസിറ്റീവ് എനർജിയാണ് എല്ലാവർക്കും. വളരെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്കുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
എന്തെങ്കിലും സർക്കാരിൻ്റെ മുന്നിൽ അത് വെച്ചിട്ടുണ്ടോ? ഇനി അവിടെ നടപ്പാകാതെ പോകുന്നതും നാട്ടിൽ എന്തൊക്കെ നടപ്പാകണം എന്നുള്ള പല പല ആഗ്രഹങ്ങളാണ്. എന്താണ് നിങ്ങളുടെ ആവശ്യം? ഞങ്ങൾ ഒരുപാട് ആവശ്യം സർക്കാരിന് മുമ്പിൽ വെച്ചു. എല്ലാവരും ഇന്ന് വായിച്ചു. ഇന്നലെ മറ്റേ മേഖലാടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ഡിസ്കഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ് കഴിഞ്ഞ 25 വർഷമായിട്ട്. അപ്പോൾ ഞാൻ ആരോഗ്യം സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. കാരണം ഇപ്പോൾ ഒമാൻ പോലത്തെ രാജ്യത്ത് അവിടെ ഇൻഷുറൻസ് നിർബന്ധിത ഇൻഷുറൻസ് ഇല്ല അവിടെ. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ സാധാരണക്കാരന് വല്ല അസുഖം വന്നാൽ അവന് ഏതെങ്കിലും ഞങ്ങളെപ്പോലെയുള്ള ഹോസ്പിറ്റലുകളിൽ ഇപ്പോൾ ഉടനെ തള്ളി പോവുകയാണ്. പിന്നെ തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. പിന്നെ ഏതെങ്കിലും സംഘടനയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓർഗനൈസേഷനോ ആരെങ്കിലും പിരിച്ചു കൊടുത്ത് പൈസ തരും. ബാക്കി പല അവസരത്തിലും ഞങ്ങൾ ഹോസ്പിറ്റലുകാർ ടിക്കറ്റ് എടുത്ത് ആളെ നാട്ടിലെത്തിക്കേണ്ട ഗതികേട് വരെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്നലെ സഭയിൽ ഉന്നയിച്ച ഒരു കാര്യം ഡിസ്കഷനിൽ അവിടെ പോകുന്ന ഒമാനിൽ പോകുന്നവർക്ക് അതുപോലെ ഗൾഫിൽ പോകുന്നവർക്ക് പോകുമ്പോൾ തന്നെ അവർ ഇമിഗ്രേഷൻ്റെ കൂടെ തന്നെ ഒരു 2000-3000 ഒരു ഇൻഷുറൻസ് കൂടി അവർക്ക് ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസ് എടുത്താൽ അത് സാധാരണക്കാർക്ക് വളരെ ഗുണം ചെയ്യും. കാരണം അവിടെ ഒരുപാട് പേർ സ്പോൺസർ ഇല്ല, ഡമ്മിയാണ്, അവർ വിസ എടുത്ത് പോകുന്നതാണ്. ഈ സാധാരണക്കാരൊക്കെ സ്ഥിതി അതാണ്. മാസങ്ങളോളം എൻ്റെ ഹോസ്പിറ്റലിൽ കിടന്ന് തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് തിരിച്ചയക്കേണ്ട അവസ്ഥ വന്നില്ല. ഞാൻ ഇന്നലെ അവതരിപ്പിച്ചിരുന്ന കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ല. അപ്പോൾ ആ ഒരു ഇൻഷുറൻസിന് ഞാൻ എപ്പോഴും മൂന്നി പറയലുണ്ട്, അത് ആവശ്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഓരോ നാൾക്ക് ഓരോന്ന് മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വിദ്യാഭ്യാസം, അതുപോലെ ഇപ്പം നീറ്റ് എൻ്റെ ഇതിൽ ഞങ്ങളെ കുട്ടികൾ ഗൾഫുകാരെ കുട്ടികൾ സാധാരണക്കാരൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. ഇപ്പം വിദേശം ഇവിടെ വന്നാൽ 20-25% കൂടുതൽ കൊടുത്ത് NRI കോട്ടയിലാണ് വാങ്ങേണ്ടത്. അതിന് പകരം NRIസിന് ഒരു റിസർവേഷൻ വെക്കണം. ഇവർ ഇത്ര വർഷങ്ങളായി അവിടെ ജോലി ചെയ്ത് വരുമ്പോൾ അവരുടെ മക്കൾക്ക് ഒരു 20% കോട്ട, ഒരു 10% കോട്ട റിസർവേഷൻ NRIസിനായിട്ട് മാറ്റിവെക്കണമെന്നൊക്കെയാണ് എൻ്റെ അഭിപ്രായം. അതിപ്പോൾ എന്തായാലും ഭാവിയിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ? ഇതുവരെ NRIസ് കൂടുതൽ പൈസ കൊടുത്തിട്ടാണ് സീറ്റ് വാങ്ങുന്നത്. അതും ചൂഷണമാണ്. അതും പ്രവാസികളെ NRI കേൾക്കുമ്പോൾ തന്നെ എമൗണ്ട് കൂടുതൽ വാങ്ങാനുള്ള തിരക്ക്. അതിന് പകരം NRIസിന് ഒരു സംവരണം, ഒരു കോട്ട ഉണ്ടാക്കണം. അതിപ്പോൾ സഭയിൽ ഉരുതിരിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അത് പ്രായോഗികമാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.